റെഡിയാണ്. അതിന് വേണ്ട കോളിഫ്ലവർ പകുതി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ചേരുവകൾ: സബോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, മല്ലിയില 2 തണ്ട്, 2 വെളുത്തുള്ളി, ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, 1/4 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം, ഒരു 3 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് ഉപ്പ്, ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, സോയാ സോസ്. ഇതെല്ലാം ഞാൻ ഇതുണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഈ കോളിഫ്ലവർ വേവിച്ചെടുക്കാമേ. അതിന് കുറച്ച് ഉപ്പും ഒരു ലേശം മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിക്കാം. ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ നിർത്തി വാങ്ങി വെക്കാം. ഒരുപാട് വേവിക്കണ്ട. നമ്മുടെ കോൺഫ്ലവർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തീ ഓഫാക്കി വെള്ളം മാർന്നു പോകാനായിട്ട് നമ്മൾ ഇവിടെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയാണേ. ഇനി നമുക്ക് കോളിഫ്ലവറിന് ചേർക്കാൻ വേണ്ടുന്ന പൊടികൾ മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ഇടാം, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടാം. ഇനി കുറച്ച് ഫുഡ് കളറും കൂടെ നമുക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നിളക്കി കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. വെള്ളം ഒഴിച്ച് നമുക്ക് ഏകദേശം ഈ പരുവത്തിലാക്കി എടുക്കണം. ഇതുപോലെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്കിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. നമ്മളിതെല്ലാം കൂടെ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ കൂടെ ഇരിക്കട്ടെ. ഇതെല്ലാം ഒന്ന് പിടിച്ചോട്ടെ അതിൽ. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതിന് നമ്മൾ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് മീഡിയം ചൂടിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇടാം. ഒരു മീഡിയം ചൂടിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അതിൻ്റെ അകമെല്ലാം നന്നായിട്ട് വേകണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇടയ്ക്ക് നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാവേ. എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. നമ്മുടെ കോളിഫ്ലവർ ഇപ്പം ഒരു കളറൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. ഇനി നമുക്ക് കോളിഫ്ലവറിന് വേണ്ടുന്ന ഗ്രേവി തയ്യാറാക്കാമേ. അതിന് വേണ്ടിയിട്ട് സബോള ഇട്ടു, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാവേ. നമ്മുടെ സവോളയും ക്യാപ്സിക്കവും ഒക്കെ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കണം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗ്രേവി കോളിഫ്ലവറും കൂടെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. അപ്പം നമ്മുടെ ഗോബി മഞ്ചൂരി ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഗോബി മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്.